സഹലേ എന്തൊക്കെയാ ഒരാട്ടോ കാക്കെന്താ അവിടെ ഇങ്ങോട്ടോ ബാക്കി പിടിച്ചെന്ത് മനസ്സിലായോ? കൊറേ നാളായിട്ട് പറയണ സാധനമാണ്. ഇതാ അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങൾ വീഡിയോയുടെ തുടക്കം തന്നെ കണ്ടാണ് എനിക്ക് ഇക്കാക്കൊരു ഗിഫ്റ്റ് തന്ന്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. പെട്ടിയൊക്കെ കണ്ടിട്ട് എന്താ തോന്നുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇതിനിടാൻ ഒരു സ്ഥലമില്ല. എന്തൊക്കെയായാലും പ്രാങ്കൂറിൽ ഇടാൻ പറ്റൂല. ഇക്കാക്ക് ഇത് എടുത്തിട്ട് ഒരാഴ്ചയായി നന്നായിട്ട് നോക്കാൻ വേണ്ടി കടയിലായിരുന്നു ഒരാഴ്ച. അപ്പോൾ നമുക്ക് മൂത്താപ്പാടയിൽ നിന്ന് ഒരു കൂട് എടുത്തായിരുന്നു, മൂത്താട് കിട്ടിയിരുന്നു. അപ്പോൾ തൽക്കാലം അതിനകത്ത് ഇടാം നമുക്കിപ്പോൾ. അപ്പോൾ അതിന് മുമ്പ് വീടിൻ്റെ അകത്ത് ഞാൻ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാട്ടിത്തരാം. അപ്പോൾ നമ്മളിത് ഇതാണ് നമ്മുടെ കൂട്. ഇതിൻ്റെ അടിയിൽ തുണി വിരിച്ച് അതിൻ്റെ കാലിടയിലേക്ക് വന്നിരിക്കാൻ തുണി വിരിച്ച് അതിൻ്റെ അകത്ത് പേപ്പറും കുറച്ച് കാര്യങ്ങളൊക്കെ കീറി ഇട്ടുണ്ടാകും. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കൂടിലേക്ക് എന്തെങ്കിലും നനവും കാര്യങ്ങളൊക്കെ വന്നാൽ പെട്ടെന്ന് ആ പേപ്പർ വലിച്ചെടുക്കാനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് ചെറുതായിട്ട് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് മനസ്സിലാക്കി. ഇത് നമ്മൾ ചെറുതായിട്ടുള്ള പ്രായത്തിൽ എടുത്താണ്. ഇത് എന്താന്ന് ഇപ്പോഴും കണ്ടിട്ട് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. മിക്കവർക്കും അറിയാമായിരിക്കും. ഇതിൻ്റെ ഫോട്ടോ ചെറുപ്പത്തിൽ നമ്മൾ എടുത്ത അപ്പോൾ ഉള്ളൊരു ഫോട്ടോ ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാട്ടാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇതിൻ്റെ പേര് ഞാൻ ഇപ്പോൾ പറയാണ്, കോക്ടെയിൽ എന്നാണ് ഇതിൻ്റെ പേര്. മഞ്ഞ കളർ, ഇത് ഇച്ചിരി മഞ്ഞ കൂടിയ ഇനമാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസം ആയിട്ടില്ല, കൃത്യം തികച്ചായിട്ടില്ല ഒരു മാസം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ചിറകൊക്കെ ഇത്ര വന്നൊടിയുണ്ട്. നമ്മൾ എടുക്കാനൊന്നും പാടില്ല. ഇപ്പോൾ ചൂടുള്ളതിൻ്റെയൊക്കെ സമയമാണ്. ഇപ്പം നമുക്ക് ഇതെന്തിനും ഈ പ്രായത്തിൽ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളായിട്ട് നന്നായിട്ട് ഇണങ്ങാനൊക്കെയാണ് നന്നായിട്ട് എടുത്തത്. വലുതാവുമ്പോൾ നമ്മളെ അടുത്ത് കൂട്ടായി കയ്യിലൊക്കെ ഇട്ട് ഉള്ള വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ വലുതാവുകയാണെങ്കിൽ നിങ്ങളെ അതൊക്കെ കാട്ടിത്തരാം. ഇതാ ഈ കൂടിലേക്ക് അപ്പോൾ നമുക്ക് ഇതിനെ ഇടാം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു ഒരാഴ്ച കടയിലായിരുന്നത്. അപ്പോൾ ആ ഒരാഴ്ച ഇക്കാക്ക് ഇങ്ങനെ തീറ്റ കൊടുക്കുമ്പോൾ എന്തൊക്കെയായാലും ഒരു പേര് വിളിക്കണം. അപ്പോൾ അതിനായിട്ട് ഇക്രൂന്നാന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോഴും ആ പേര് ഫിക്സ് ആക്കി. ഇക്രൂന്നാണ് ഇതിൻ്റെ പേര്, ഇക്രൂ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ കൂട്ടിലേക്ക് തന്നെ ഇടാണ്. അപ്പോൾ ഇത് കൃത്യം നമ്മൾ അടക്കുമ്പോൾ നോക്കണം, തലയും കാര്യങ്ങളൊക്കെ കുടുങ്ങാതെ നോക്കാം. ഒരുവിധം പീക്കിരി കുഞ്ഞാണല്ലോ, അപ്പോൾ അമ്മയുടെ ചൂടില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബൾബൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ബാക്കിൽ ഇതുണ്ട്, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കിടക്കേണ്ട, അതിനും ബൾബ് വേണം. അപ്പോൾ അതാണ് ഒരു ബൾബാക്കി 3 എണ്ണത്തിനും കൂടി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ കാലത്ത് ചോദിച്ചപ്പോൾ ഈ കാ പറഞ്ഞത് തീറ്റയും പിന്നെ ഈ കിളിക്കും കൂടി 2000 രൂപയായെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിനെ ട്രെയിനൊക്കെ ചെയ്യിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പ്രേം ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.